ക്രിസ്തു തൊട്ടതൊക്കെ ജീവൻ പ്രാപിക്കുന്നുണ്ട്. ജീവൻ സമൃദ്ധമായി നൽകാനായിട്ടാണല്ലോ അവൻ ആഗതനായത്. സ്നേഹമില്ലാതെ ജീവിക്കുന്ന മനുഷ്യൻ എന്നും മൃതനാണ്. ഉണ്ടും ഉറങ്ങിയും നിഷ്ക്രിയമായി ജീവിക്കാനായിരുന്നില്ല മനുഷ്യനെ തൻ്റെ ഛായയിൽ ദൈവം മെനഞ്ഞത്. എന്നിൽ നിക്ഷേപിച്ച ദൈവ സ്വഭാവത്തെ എൻ്റെ തന്നെ നിസ്സംഗതയിൽ ഞാൻ തഴുതിട്ട് കളഞ്ഞു. മനുഷ്യൻ എങ്ങനെ ജീവിക്കണമെന്ന് മനുഷ്യപുത്രൻ കാണിച്ചു തന്നിട്ടുണ്ട്. പീലാത്തോസ് അവനിലെ യഥാർത്ഥ മനുഷ്യനെ തിരിച്ചറിഞ്ഞു. ഇതാ മനുഷ്യൻ എന്നാണ് മനുഷ്യത്വം നഷ്ടപ്പെട്ട ജനത്തോട് അവൻ വിളിച്ചു പറയുന്നത്. ക്രിസ്തുവിൽ നോക്കി നഷ്ടപ്പെട്ട എൻ്റെ മനുഷ്യത്വം വീണ്ടെടുത്ത് ജീവനുള്ളവനായി മാറുവാൻ അവൻ്റെ കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ക്രൂശിതാ